ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ പെറ്റ്സ് വേൾഡ് മലയാളം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. തമ്പനെയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ നേരത്തെ കിളിക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. കിളിക്കൂടിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ കംപ്ലീഷനും ഉള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കായിട്ട് നമ്മൾ കുറച്ച് കിളികളെ വാങ്ങിച്ചതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഏകദേശം 3 കിളികളെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിംഗ് ആണ്. അതിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കത് ക്ലിയറായിട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. കൂട്ടിലിട്ടതിന് ശേഷമുള്ള വീഡിയോസാണ് ഇനി നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബഡ്ജി. ഇത് ഒരു കോബാൾട്ട് ബ്ലൂ ഇനത്തിൽപ്പെടുന്ന ബഡ്ജിയാണ്. ഏകദേശം 1.5 വയസ്സ് പ്രായമുള്ള ഒരു മെയിൽ ബഡ്ജി, അഡൽട്ട് മെയിലാണിത്. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നാണ് ഈ കിളികളെല്ലാം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ബ്ലീഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പേരൻ്റെ മെയിലാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ചത്. ഇതിൻ്റെ ഫീമെയിലിനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വഴിയെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ആദ്യത്തെ കിളിയായിട്ടുള്ളത്. ഇതാണ് അടുത്തൊരു ബേഡ്. ഇത് കണ്ടറിയാം, ഒരു ലൂട്ടിനോ റെഡ് ആണ്. ഇത് ഏകദേശം 1.5 വയസ്സോളം തന്നെ പ്രായമുള്ളതാണ്. ഇതൊരു അഡൽട്ട് ഫീമെയിലാണ്. ഇത് ഏകദേശം 2 ക്ലച്ച് കഴിഞ്ഞാണ്. രണ്ട് ക്ലച്ചിലും നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ നോക്കുന്ന ഒരു ഫീമെയിൽ ബേഡാണിത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ വാങ്ങിയത്. ഇത് ഏകദേശം അടുത്ത ക്ലച്ചിനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ അവസാനത്തേതായിട്ടുള്ള ബേഡ്. ഇത് ഒരു പൈഡ് വെറൈറ്റിയാണ്, അല്ലെങ്കിൽ അർലിക്ക് വെറൈറ്റിയാണ്. ഇത് നമ്മൾ ആദ്യം കാണിച്ച കോബാൾട്ട് ബ്ലൂവിൻ്റെ ഫീമെയിലാണ്. ഇത് ഏകദേശം 1.5 വയസ്സോളം തന്നെ ആയതാണ്. 2 ക്ലച്ച് കഴിഞ്ഞാണ്. മൂന്നാമത്തെ എഗ്ഗ് ഇടാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ ഇത് എഗ്ഗ് ഇടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ് ഇതും. ഇത് 3 എണ്ണത്തിനെയാണ് നമ്മളിപ്പോൾ കൂട്ടിലോട്ട് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. ഇത് നമ്മുടെ കൂട് സെറ്റപ്പ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ആദ്യമേ നമ്മുടെ കൂട്ടിലിട്ട ഒരു ബ്രീഡിംഗ് പെയറാണ് ഇതുള്ളത്. ഇതൊരു വൈൽഡ് ബ്ലൂ, ഒരു ഡബിൾ ഫാക്ടർ യെല്ലോയും കൂടെയാണ്. ഇതും നല്ല ബ്രീഡിംഗ് പെയറാണ്. ഇത് എഗ്ഗിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ കൂട്ടിൽ ആദ്യം ഉണ്ടായിരുന്ന കിളി. അതിൻ്റെ കൂട്ടത്തിലോട്ടാണ് ഇപ്പോൾ നമ്മൾ ബാക്കിയുള്ളതിനെ ഇട്ടിരിക്കുന്നത്. ഇത്രയാണ് നമ്മുടെ ഇപ്പം അൺബോക്സിംഗ് അപ്ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം 3 കിളികളെ കൂടി കൊണ്ടിട്ടിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന 2 കിളി. ഇപ്പോൾ ടോട്ടൽ 5 കിളികളാണ് നമ്മുടെ കൂട്ടിലുള്ളത്. അതിനകത്ത് 3 ഫീമെയിലും 2 മെയിലുമാണ്. അത് 2 എണ്ണം കൺഫേം ജോഡിയാണ്. റെഡ് ഐ ഒരു ലൂട്ടിനുള്ളത് മാത്രമാണ് ഇപ്പം പേരിലായിരിക്കും. പിന്നെ നമുക്കൊരു പേരിനെ കൂടെ സംഘടിപ്പിക്കണം. ഇല്ലെങ്കിലും അത് വേറെ ഏതെങ്കിലും കിളികളുമായിട്ട് ബ്രീഡ് ആകുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, നേരത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അതിനകത്ത് നമ്മളൊരു കലം മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഇച്ചിരി വലിയ കലമാണ്. അതായത് ആഫ്രിക്കൻ ലവേഴ്സിന് പറ്റുന്ന രീതിയിലുള്ള ഒരു കലമാണ് വെച്ചിരുന്നത്. പക്ഷേ അതിനകത്തോട്ട് വന്ന് നോക്കുന്നുണ്ടെങ്കിലും അതിനകത്തോട്ടൊന്നും കിളികൾ കയറുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് ഞാനിവിടെ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന കുറച്ച് കലങ്ങളുണ്ടായിരുന്നു നമ്മുടെ കിളിക്കൂട്ടിൽ വെച്ചിരുന്നത്. അപ്പോൾ അതെടുത്ത് അതിലൊരു 4 കലമെടുത്തിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ചെറിയ കലങ്ങളാണ്. പക്ഷേ ഇപ്പം എല്ലാ കിളികളും 3 ഫീമെയിൽസ് ഉള്ളതും മാറി മാറി കലങ്ങളിൽ കയറുന്നുണ്ട്. ഓരോരോ കലങ്ങൾ അവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. എണ്ണം കൂടുതൽ വെക്കുന്നതിനനുസരിച്ച് അവർക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ കൂടുതൽ കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കലം നോക്കി അവർ സെലക്ട് ചെയ്തോളും. അങ്ങനെ ആകുമ്പം അതിൻ്റെ ബ്രീഡിംഗ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നടത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ എല്ലാ കലങ്ങളിലും കിളികൾ കയറി തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ തന്നെ ഒരാഴ്ച 2 ആഴ്ചക്കുള്ളിൽ തന്നെ ഇത് അടുത്ത ക്ലച്ച് കിളികളുടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം ഈ 5 കിളികൾ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ 5 കലങ്ങളാണ് ടോട്ടൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ കിളികളുടെ എണ്ണത്തിനനുസരിച്ച് കലങ്ങൾ വെക്കുന്നതാണ് വളരെ നല്ലത്. അത് മെയിലും ഫീമെയിലും നോക്കേണ്ട കാര്യമില്ല. അത് ഇഷ്ടമുള്ളത് നോക്കി അത് സെലക്ട് ചെയ്തോളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാം അഡൽട്ട് വേൾഡ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ടൈം കൺസ്യൂം ചെയ്യുന്നില്ല. പെട്ടെന്ന് തന്നെ അത് അടുത്ത ബ്രീഡിങ്ങിലോട്ട് കടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കുട്ടികളെ കിട്ടാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇച്ചിരി വലിയ ഗേജ് ആയതുകൊണ്ട് തന്നെ അതിന് നല്ല രീതിയിൽ പറന്ന് നടക്കാനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത്രയാണ് നമ്മുടെ കേജിൻ്റെ അപ്ഡേറ്റും നമ്മുടെ അൺബോക്സിങ്ങിൻ്റെ അപ്ഡേറ്റുമായിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കിളികളെ നമ്മൾ വാങ്ങിക്കുന്നതാണ്. അത് നമ്മുടെ ചാനലിൽ തുടർന്നുള്ള വീഡിയോകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു.